ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപഥകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ശ്രീപതാക സ്വാമി തിരുനാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി തിരുനാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 7 ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ള അധ്യായമാണ്. ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. യയാ സമ്മോഹിതോ ജീവ ആത്മാനം ത്രിഗുണാത്മകം പരോപി മനുതേനർത്ഥം തത്കൃതം ചാവിപദ്യതേ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യയാ സമ്മോഹിതോ ജീവ ആത്മാനം ത്രിഗുണാത്മകം പരോപി മനുതേനർത്ഥം തത്കൃതം ചാഭിപദ്യതേ. പരോപി മനുതേനർത്ഥം ചാഭിപദ്യതേ. സമ്മോഹിതഃ വ്യാമോഹിതനായി ജീവഃ ജീവസത്തകൾ ആത്മാനം സ്വയം ത്രിഗുണ ആത്മകം പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബദ്ധരായ അഥവാ ദ്രവ്യത്തിന്റെ ഉത്പന്നമായ
പരഹ അതീന്ദ്രിയമായ അപി അങ്ങനെയാണെങ്കിൽ തന്നെയും മനുതേ കാരണമോ തെളിവോ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ശരിയെന്ന് അംഗീകരിക്കുക. അനർത്ഥം ആവശ്യമില്ലാത്തവ തത് അതിനാൽ കൃതം ച പ്രത്യാഘാതം അഭിപദ്യത്തെ അത് സംബന്ധിച്ചവ അനുഭവിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണെങ്കിൽ തന്നെയും ഈ ബഹിരംഗ ശക്തി നിമിത്തം ജീവസത്ത സ്വയം ഭൗതിക ഉൽപ്പന്നമാണെന്ന് ധരിക്കുകയും അപ്രകാരം ഭൗതിക ക്ലേശങ്ങളുടെ പ്രത്യാഘാതങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. അപ്പോ ഇതിന്റെ സന്ദർഭം പറയുകയാണെങ്കിൽ 7ാമത്തെ അധ്യായം എന്താണ്? ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് അല്ലെ. അപ്പോ ശ്രീമദ് ഭാഗവതം തുടങ്ങാൻ പോവാണ്. ചില നാരദ ബ്രഹ്മർഷി വ്യാസദേവനുമായിട്ട് സംസാരിച്ച് സ്വന്തം പൂർവജന്മ കഥകളും ഒക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ലോക പര്യടനത്തിനായിട്ട് പോയി പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ സൂത ഗോസ്വാമിയോട് ശൗനകാദി മഹർഷിമാര് ചോദിക്കുകയാണ്, അതിനുശേഷം വ്യാസ മഹർഷി എന്താണ് ചെയ്തത്, വ്യാസദേവൻ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. വ്യാസദേവൻ എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന്റെ ആശ്രമം എവിടെയാണെന്ന് പറഞ്ഞു തന്നു അല്ലെ. എവിടെയാണ് ആശ്രമം വരുന്നത്? സരസ്വതി നദിയുടെ തീരത്ത് ശമ്യാപ്രാസം എന്ന് പറയുന്ന സ്ഥലത്ത് ബദരി വൃക്ഷങ്ങളുടെ ഒരു അടുത്തായിട്ട് അല്ലെ. അത് വളരെ വിശേഷപ്പെട്ട സ്ഥലമാണ്. അവിടെ പോസിറ്റീവ് എനർജിയിലെ ഒരുപാട് ഇത്തരത്തിലുള്ള ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു അത് എന്ന് പറഞ്ഞു. ആ സ്ഥലത്തിന്റെ പ്രത്യേകത പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? ബദരി വൃക്ഷങ്ങളുടെയൊക്കെ അടുത്തുള്ള അവിടെ ഇരുന്നുകൊണ്ട് എന്താണ് ചെയ്തത് വ്യാസദേവൻ? നാരദ മഹർഷി പറഞ്ഞു കൊടുത്തതിന് പ്രകാരം ധ്യാനനിരതനായി പറഞ്ഞു. എന്നിട്ട് ഭഗവാനെ പ്രത്യക്ഷനാക്കി അല്ലെ. ആരുടെ ഒപ്പമാണ് ഭഗവാൻ വന്നത്? ബഹിരംഗ ശക്തിയോടൊപ്പം ഭഗവാനെ കണ്ടു എന്നാണ് നമ്മൾ കണ്ടത് അല്ലെ. ഇനി അതിന്റെ ബാക്കിയാണ് ഇവിടെ പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണെങ്കിൽ തന്നെയും ഈ ബഹിരംഗ ശക്തി നിമിത്തം ജീവസത്ത, അതായത് ഒരു ജീവസത്ത പറയുന്നത് എന്താണ്? ഭഗവാൻ പറയുന്നു മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ. ഇപ്പൊ ജീവഭൂത എന്ന് പറയുന്നത് സനാതനനാണ്. അത് എന്താണ്? അതീന്ദ്രിയനാണ് അല്ലെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കൊക്കെ അതീതനാണെങ്കിൽ തന്നെയും ഈ ബഹിരംഗ ശക്തി നിമിത്തം, ഏത് ബഹിരംഗ ശക്തിയോടൊപ്പമാണോ ഇപ്പോ വ്യാസദേവൻ ഭഗവാനെ കണ്ടിട്ടുള്ളത്, ആ ബഹിരംഗ ശക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ ബഹിരംഗ ശക്തി കാരണം ഒരു ജീവസത്ത സ്വയം ഭൗതിക ഉൽപ്പന്നമാണെന്ന് ധരിക്കുന്നു. അതായത് നമ്മളൊക്കെ എന്താ വിചാരിക്കുന്നത്? നമ്മുടെ അച്ഛന്റെ അമ്മയുടെ മകനാണ് അല്ലെങ്കിൽ മകളാണെന്ന് വിചാരിക്കുന്നു അല്ലെ. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമാണെന്ന് നമ്മളൊക്കെ വിചാരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ കാരണം എന്താണ്? ബഹിരംഗ ശക്തി നിമിത്തം എന്നാണ് പറയുന്നത്. മനഃഷ്ടാൻ ഇന്ദ്രിയാണി പ്രകൃതി സ്ഥാനി കർഷതി അല്ലെ. ഈ ഭൗതിക പ്രകൃതിയിൽ വന്നിട്ട് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ഭാഗമാണെന്ന് കരുതിക്കൊണ്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നതെന്ന് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ ബഹിരംഗ ശക്തി നിമിത്തം ജീവസത്ത വിചാരിക്കുന്നു ഞാൻ ഈ ഭൗതിക പ്രകൃതിയുടെ ഒരു ഉൽപ്പന്നമാണ് എന്ന്. അപ്രകാരം ഭൗതിക ക്ലേശങ്ങളുടെ പ്രത്യാഘാതങ്ങൾക്ക് വിധേയനാകുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ആ ഒരു ധാരണ പിശക് കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമാണെന്ന് ധരിച്ചു വെച്ചത് കൊണ്ടാണ് ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾ അല്ലെ, 3 ദുരിതങ്ങൾ എന്തൊക്കെയാണത്? ആദിദൈവികം, ആദിഭൗതികം, ആദി അധ്യാത്മികം. ഈ 3 ക്ലേശങ്ങളും നമ്മൾ അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതികവാദികളായ ജീവാത്മാക്കളുടെ ദുരിതങ്ങൾക്കുള്ള മൂലഹേതുവും അതിന് സ്വീകരിക്കേണ്ടതായ പരിഹാര മാർഗങ്ങളും പ്രാപ്തമാക്കേണ്ടുന്ന ആത്യന്തികമായ പരിപൂർണതയെക്കുറിച്ചും ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഇവയൊക്കെ ഈ സവിശേഷ ശ്ലോകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഭൗതികവാദികളായ ജീവാത്മാക്കളുടെ ദുരിതങ്ങൾക്കുള്ള മൂല കാരണം, ഹേതു പറഞ്ഞ എന്താണ്? കാരണമാണ് അല്ലെ. യഥാർത്ഥ കാരണം എന്തുകൊണ്ടാണ് ഈ ഭൗതിക പ്രകൃതിയിലെ ജീവാത്മാക്കള് ത്രിവിധം ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്, അതിന്റെ കാരണം എന്തെന്ന് ഇവിടെ പറയുന്നു. അതിന് സ്വീകരിക്കേണ്ടതായ പരിഹാര മാർഗം, അതിന്റെ മെഡിസിൻ അല്ലെ. എന്താണ് പ്രശ്നം, ആ പ്രശ്നത്തിന്റെ സൊല്യൂഷൻ, ഇത് രണ്ടും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നു പ്രാപ്തമാക്കേണ്ടുന്ന ആത്യന്തികമായ പരിപൂർണതയെ കുറിച്ചും. അപ്പോ ഏതൊരു ജീവാത്മാവും നമ്മൾ എന്തിനാണ് ഈ ഭൗതിക ലോകത്ത് വന്നത്? നമ്മൾ ഡോക്ടർ ആവാനോ എഞ്ചിനീയർ ആവാനോ വലിയ ശമ്പളം വാങ്ങിക്കാനോ വലിയ വീടെടുക്കാനോ ഇതിനൊന്നും അല്ല നമ്മൾ വന്നത് അല്ലെ. നമ്മൾ വന്നതിന്റെ ലക്ഷ്യം മറന്നുപോയിട്ടാണ് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമാണെന്ന് കരുതിക്കൊണ്ടാണ് നമ്മൾ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ജീവിക്കുന്നത്. അപ്പൊ എന്താണ് നമ്മുടെ ആത്യന്തികമായ പരിപൂർണത എന്നും ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഇവയൊക്കെ ഈ സവിശേഷ ശ്ലോകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ജീവാത്മാവ് വ്യവസ്ഥാപിതമായി ഭൗതിക പഞ്ചര ബന്ധനങ്ങൾക്ക് അതീതനാണ്. ജീവഭൂത സനാതന, അത് ഭഗവത്ഗീതയിൽ എല്ലായിടത്തും പറയുന്നുണ്ട് അല്ലെ. ജീവാത്മാവ് എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ഭാഗമല്ല. ഭൗതിക പ്രകൃതി എന്താണ്? നമ്മളൊരു കടയിൽ പോയാൽ ഏതൊരു സാധനം വാങ്ങിക്കുമ്പോഴും അതിന്റെ എക്സ്പയറി ഡേറ്റ് നോക്കി വാങ്ങിക്കുക അല്ലെ. അതുപോലെ ഒരു എക്സ്പയറി ഡേറ്റ് ഉള്ളതാണ് നമ്മുടെ
ഈ ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാം, നമ്മുടെ ശരീരം ഉൾപ്പെടെ എല്ലാം എന്താണ്, എക്സ്പയറി ഡേറ്റ് ഉള്ളതാണെന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരാണ്? സനാതന. അത് എന്താണ്? ഈ ശരീരമല്ല സനാതനം എന്ന് പറയുന്നത്, ജീവാത്മാവാണ് സനാതനം എന്ന് പറയുന്നത്. എന്നാൽ അവൻ ഇപ്പോൾ ഭൗതിക ശക്തിയാൽ തടവിലാക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ താൻ ഭൗതിക ഉൽപ്പന്നങ്ങളിൽ ഒന്നാണെന്ന് അവൻ സ്വയം വിചാരിക്കുന്നു. മാത്രവുമല്ല, ഈ അപവിത്ര ബന്ധത്താൽ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് വിധേയനായി പരിശുദ്ധനായ ആത്മീയ സത്ത ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. അപ്പോ നമ്മള് ഈ ഒരു ശരീരം സ്വീകരിച്ച് ആ ശരീരത്തെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും എന്താണ്? ഭഗവാൻ ആരാണ്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം പുമാൻ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അർജുനൻ ഭഗവാനെ പറ്റി പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. അപ്പൊ നമ്മൾ ആരാണ്? മമൈവാംശോ ജീവലോകെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇത്രയും പവിത്രമായിട്ടുള്ള ഭഗവാന്റെ ശാശ്വത അംശമാണ് നമ്മളെങ്കിൽ നമ്മൾ എന്താണ്? നമ്മളും പവിത്രമാണ് അല്ലെ. ശരിക്കും നമ്മളും പവിത്രമാണ്. പക്ഷെ നമ്മൾക്ക് ഈ ഒരു ശരീരം കിട്ടിയത് കൊണ്ടും ആ ശരീരമാണ് ഞാനെന്ന് വിചാരിക്കുന്നത് കൊണ്ടുമാണ് നമ്മൾ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് വിധേയനായിട്ട് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ജീവാത്മാവ് സ്വയം ഭൗതിക ഉൽപ്പന്നമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഭൗതിക ഉപാധികളുടെ സ്വാധീനതയിലുള്ള ജീവാത്മാവിന്റെ പ്രസ്തുത തലതിരിഞ്ഞ ചിന്തയും വികാരവും ഇച്ഛയും എല്ലാം അവന് സ്വാഭാവികമായവയല്ല. ഓ, നമ്മുടെ ഈ ഒരു ചിന്തയും ഇതൊന്നും നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഒരു ചിന്തയല്ല എന്നാണ് പറയുന്നത്. നമ്മൾക്കറിയാം, 8 എന്താണ് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ഭൂമിരാപൂനലോ വായു ഖം മനോ ബുദ്ധിരേവച അഹങ്കാരമിതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത അല്ലെ. ഈ ഭൗതിക പ്രകൃതിയുടെ 5 എലമെന്റ്സ് കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഈ മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം ഇതും എന്താണ്? ഇതും മെറ്റീരിയലിസ്റ്റിക് ആണ്, സൂക്ഷ്മ ശരീരമാണ്. പക്ഷെ ഈ ശരീരം എന്താണ്? ഒരു ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിൽ വന്നാൽ തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നത് വരെ ആ ജീവാത്മാവിന്റെ കൂടെ ഇതുണ്ട്. നമ്മള് ഈ ഭൗതികമായ ശരീരം, ഓരോ ശരീരവും ഉപേക്ഷിച്ചിട്ടാണ് പോവുകയെങ്കിലും ഈ സൂക്ഷ്മ ശരീരം എന്താണ്? കൂടെ, ഈ ആത്മാവിന്റെ കൂടെ പോകുന്നുണ്ട്. അപ്പൊ അത് എപ്പോഴേ ചേഞ്ച് ആവുന്നുള്ളൂ? നമുക്ക് ആധ്യാത്മികമായ ഒരു ശരീരം കിട്ടുന്നത് വരെ അതിന് ചേഞ്ചസ് ഇല്ല. അപ്പൊ അതും ഭൗതിക പ്രകൃതിയുടേതാണെങ്കിൽ നമുക്ക് ചേഞ്ചസ് വരുന്നില്ല. അതാണ് നമുക്ക് തരുന്ന എന്ത്? ഈ ഭൗതിക ഉപാധികളുടെ സ്വാധീനതയിലുള്ള ജീവാത്മാവിന്റെ പ്രസ്തുതത്തിൽ തലതിരിഞ്ഞ ചിന്തയിൽ ഈ ചിന്ത, വികാരം, ഇച്ഛ ഇതൊക്കെ എവിടെ നിന്നുണ്ടാവുന്നതാണ്? ഈ മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം 3ൽ നിന്നും ഉണ്ടാവുന്നതാണ് അല്ലെ. എന്നാൽ അവന്റേതായ സാധാരണ ചിന്തകളും വികാരങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. ചിന്താശക്തിയോ ആഗ്രഹമോ വികാരമോ ഇല്ലാത്തതല്ല ജീവസത്തയുടെ യഥാർത്ഥ അവസ്ഥ. ബദ്ധജീവാത്മാവിന്റെ യഥാർത്ഥ ജ്ഞാനം ഇപ്പോൾ അജ്ഞതയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവത്ഗീതയിലും സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് കൃഷ്ണലീലയിൽ കാണാം, അവിടെ എല്ലാവരും എന്ത് നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ അവിടെയും ചെയ്യുന്നുണ്ട് അല്ലെ. ഭഗവാൻ കളവ് പറയുന്നുണ്ട്, ഭഗവാൻ വെണ്ണ മോഷ്ടിച്ച് കഴിക്കുന്നുണ്ട്, ഭഗവാന് യശോദാമ്മയോട് സ്നേഹമുണ്ട്, നന്ദമഹാരാജാവിനോട് സ്നേഹമുണ്ട്, യശോദാമ്മയ്ക്ക് കൃഷ്ണനോട് സ്നേഹമുണ്ട്. അപ്പൊ ഇതൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ സാധാരണ എന്താണ്? എന്നാൽ അവന്റേതായ സാധാരണ ചിന്തകളും വികാരങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ വന്നിട്ട് ഈ ഒരു ശരീരം കിട്ടിയത് കൊണ്ട് നമ്മുടെ എല്ലാം എന്താണ്? കണ്ടാമിനേറ്റഡ് എന്ന് പറയും. അതായത് എന്താ പറയാ, കേടുവന്നത്, അതായത് മോശമായ ചിന്തയും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾക്ക് വരുന്നത്. അത് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് അറ്റാച്ച് ആയി പോയത് കൊണ്ട് വന്നിരിക്കുന്നതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്ക് എന്തൊക്കെയുണ്ട്? ഇതൊക്കെ ഈ ചിന്താശക്തിയും ആഗ്രഹവും ഒക്കെ ഉണ്ട്. അതൊക്കെ എന്താണ്? ആത്മീയമായിട്ടുള്ളതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ളത്. അതൊന്നും ഭൗതിക മാലിന്യങ്ങളാൽ തീണ്ടപ്പെട്ടിട്ടുള്ളതല്ല യഥാർത്ഥത്തിലുള്ളത്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിൽ വന്ന് നമ്മൾ അതൊക്കെ എന്താ പറയാ, മോശമായി പോയി. നമ്മുടെ ചിന്തയും കാര്യങ്ങളും ഒക്കെ മോശമായി പോയി. അത് ഇവിടെ പറയുന്നു, യഥാർത്ഥ ജ്ഞാനം ഇപ്പോൾ അജ്ഞതയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവത്ഗീതയിലും സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇപ്രകാരം ജീവാത്മാവ് പരമമായ അവ്യക്തിഗത ബ്രഹ്മമാണെന്ന തത്വത്തെ ഇവിടെ ഖണ്ഡിച്ചിരിക്കുന്നു. ജീവസത്തയ്ക്ക് തന്റെ യഥാർത്ഥ നിരുപാധിക അവസ്ഥയിലും സ്വന്തമായ ചിന്താധാരയുണ്ട് എന്ന വസ്തുത ഈ തത്വത്തെ തെറ്റെന്ന് നിരൂപിക്കുന്നു. ഇവിടെ പറയുന്നത് ജീവാത്മാവിന് ഒരു ഐഡന്റിറ്റി ഇല്ല എന്നാണ്. നമ്മൾ വിചാരിക്കുന്നത് ഈ ശരീരം മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ജീവാത്മാവെന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റാത്ത അത്രയും സൂക്ഷ്മമാണ് അല്ലെ. അപ്പൊ അങ്ങനെ അത്രയും സൂക്ഷ്മമായ അതിനൊരു ഐഡന്റിറ്റി ഇല്ല, അത് ബ്രഹ്മം എന്ന തലത്തിലേക്ക് പോകും. പക്ഷെ ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് ശരിയായ രീതിയിലുള്ള ചിന്തയുണ്ട്, ആഗ്രഹമുണ്ട്, വികാരമുണ്ട് എന്ന് പറയുമ്പോ അത് ബ്രഹ്മം എന്ന തലത്തിലല്ല, അതായത് ബ്രഹ്മം എന്ന അവസ്ഥയല്ല നമ്മുടേതെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കാര്യം എന്തുകൊണ്ടാണ്? ഒരു ബ്രഹ്മം എന്ന തലത്തിൽ അതിന് വികാരങ്ങൾ ഉണ്ടാവുന്നില്ല, ആഗ്രഹങ്ങളില്ല അല്ലെ. പക്ഷെ നമുക്ക് ഭഗവത്ഗീതയിൽ ഭഗവാൻ 2ാമത്തെ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, നത്വേവാഹം
ചാതുനാ സംനത്വം നേമേ ജനാധിപാഹ ന ചൈവ ന ഭവിഷ്യാമഹ സർവേ വയമതഃ പരം. അതായത് ഇന്ന് എന്താണ്, ഇവരാരും മരിക്കുന്നില്ല, അവരാരും ഇല്ലാതിരിക്കുന്നില്ല, ഇങ്ങനെ എല്ലാം. അതായത് നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട് എന്നുള്ളത് അവിടെ തന്നെ ഭഗവാൻ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ആരും ഇല്ലാതെ ആവുന്നില്ല എന്ന് കൃത്യമായി പറയുന്ന ഒരു ശ്ലോകമാണത്. അപ്പോൾ ഐഡന്റിറ്റി ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ്, ഒരു രൂപമുണ്ട്. അത് ഈ ഭൗതികമായ രൂപമല്ല, ആധ്യാത്മികമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. അപ്പോൾ അങ്ങനെയുള്ള അതീന്ദ്രിയ രൂപത്തിന് അതിൻ്റെതായ ആഗ്രഹങ്ങളുണ്ട്, ചിന്താശക്തിയുണ്ട്, വികാരങ്ങള്, ആഗ്രഹം എല്ലാം ഉണ്ട് അല്ലെ. അതാണ് അവിടെ പറഞ്ഞു തരുന്നത്. വർത്തമാന ബദ്ധാവസ്ഥ ബഹിരംഗ ശക്തിയുടെ സ്വാധീന നിമിത്തമാണ്. ഇതിനർത്ഥം മായാശക്തി മുൻകൈയെടുക്കുകയും പരമപുരുഷനായ ഭഗവാൻ അകന്നു നിൽക്കുന്നു എന്നുമാണ്. ബഹിരംഗ ശക്തിയാൽ ജീവാത്മാവ് വ്യാമോഹിതനായി തീരണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പരമാർത്ഥത്തെ കുറിച്ച് പൂർണ്ണ ബോധവതിയാണ് ബഹിരംഗ ശക്തി. എന്നിരുന്നാലും വിസ്മൃതാവസ്ഥയിലുള്ള ജീവാത്മാവിനെ തന്റെ വിഭ്രമിപ്പിക്കുന്ന സ്വാധീനത്താൽ മായയുടെ നിയന്ത്രണത്തിന് കീഴിൽ വയ്ക്കുക എന്ന കൃതജ്ഞതായോഗ്യമല്ലാത്ത കർത്തവ്യം അവൾ സ്വീകരിക്കുന്നു. ഇപ്പോ ഭഗവാൻ നമുക്ക് എന്തെങ്കിലും ഒരു സർവീസ് തന്നു കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റി ഒന്നും നോക്കേണ്ട കാര്യമില്ല അല്ലെ, അത് ഭഗവാന് വേണ്ടി സേവനം ചെയ്യലാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ആരും തന്നെ മായാശക്തിയാൽ കീഴ്പ്പെടണം അല്ലെങ്കിൽ മായാശക്തിയുടെ അറസ്റ്റിലാവണം എന്ന് ആരാഗ്രഹിക്കുന്നില്ല, ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മള് ഈ ഭൗതിക പ്രകൃതിയിൽ വന്ന് വ്യാമോഹിതരായി പരമാർത്ഥത്തെ കുറിച്ച് പൂർണ്ണ ബോധവതിയാണ് ബഹിരംഗ ശക്തി. അപ്പൊ ബഹിരംഗ ശക്തി, അതായത് മഹാമായ എന്ന് പറയുന്ന ശക്തിക്കും അറിയാം ഭഗവാൻ നമ്മളിവിടെ കുടുക്കിയിടാൻ ആഗ്രഹമില്ല എന്ന്. എന്നിരുന്നാലും വിസ്മൃത അവസ്ഥയിലുള്ള, അതായത് നമ്മുടെ മറവി പറ്റിപ്പോയത് കൊണ്ട് അങ്ങനെയുള്ള ജീവാത്മാവിനെ വിഭ്രമിക്കുക എന്ന ഡ്യൂട്ടി ഭഗവാൻ കൊടുത്തത് കൊണ്ട് അത് ആ ഒരു ഡ്യൂട്ടി ഭഗവാന് വേണ്ടി സ്വീകരിക്കുകയാണ് മഹാമായ. ഒരിക്കലും മഹാമായ മോശം പ്രവൃത്തിയല്ല ചെയ്യുന്നത്. മഹാമായ ഭഗവാനെ ആശ്രയിക്കാത്തവരെയാണ് മഹാമായ പിടിക്കുകയുള്ളൂ. കാരണം ഭഗവാൻ തന്നെ ഗീതയിൽ പറഞ്ഞിരിക്കുന്നു, ദേവി ഹേഷാ ഗുണമയി മമമായ ദുരത്യയ. എന്തുകൊണ്ടാണ് മമമായ ദുരത്യ പറയുന്നത്? ഭഗവാൻ കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി അങ്ങനത്തതാണെന്ന് ഭഗവാൻ വ്യക്തമായി അറിയുന്നതുകൊണ്ടാണ് അല്ലെ. മാമേ വയേ പ്രപദ്യന്തേ മായാമേ താം തരന്തിതേ. ഭഗവാനെ ആശ്രയിക്കുന്നവരെ മായ ബുദ്ധിമുട്ടിക്കില്ല, വലക്കില്ല. അപ്പൊ കൃതജ്ഞതായോഗ്യമല്ലാത്ത കർത്തവ്യം അവൾ സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഡ്യൂട്ടി നല്ലതോ പൊട്ടതോ എന്ന് ചിന്തിച്ചിട്ടല്ല മഹാമായ ആ കർത്തവ്യം ഏറ്റെടുക്കുന്നത്. ഭഗവാൻ ഏൽപ്പിച്ച ജോലി അതെന്തായാലും അതെന്താണ്, അതിന്റെ ഡ്യൂട്ടി ആയിട്ട് ആര് സ്വീകരിക്കുന്നു? മഹാമായ സ്വീകരിക്കുന്നു. മായാശക്തിയുടെ കർത്തവ്യത്തിൽ ഭഗവാൻ ഇടപെടാറില്ല. കാരണം ജീവാത്മാക്കളുടെ പുനരുദ്ധാരണത്തിന് മായാശക്തിയുടെ അത്തരം നിർവഹണങ്ങൾ അനിവാര്യമാണ്. മറ്റൊരു വ്യക്തിയാൽ സ്വന്തം മക്കൾ ശിക്ഷിക്കപ്പെടുന്നത് സ്നേഹമുള്ള ഏതൊരു പിതാവും ഇഷ്ടപ്പെടുകയില്ല. എങ്കിൽ തന്നെയും അദ്ദേഹം തന്റെ അനുസരണയില്ലാത്ത മക്കളെ അനുസരണയുള്ളവരാക്കി തീർക്കാൻ കർക്കശക്കാരനായ ഒരാളുടെ ശിക്ഷണത്തിൽ വിടുന്നു. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? മായാശക്തിയുടെ പ്രവർത്തനങ്ങളിൽ ഭഗവാൻ ഒരിക്കലും ഇന്റർഫിയർ ചെയ്യുന്നില്ല. ഭഗവാൻ ഏൽപ്പിച്ച ഡ്യൂട്ടി അത് മഹാമായ വൃത്തിയായിട്ട് ചെയ്യുന്നു. പക്ഷെ ഭഗവാന് മറ്റൊരാളാൽ ശിക്ഷിക്കപ്പെടുന്നത് തന്റെ മക്കള് അഹം ബീജ പ്രദപിത അല്ലെ, ഭഗവാനാണ് എല്ലാവരുടെയും പിതാവ്. പക്ഷെ തന്റെ മക്കൾ മറ്റൊരാളാൽ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ തീരെ അനുസരണ ഇല്ലാത്തത് കൊണ്ട് നമ്മൾക്ക് അങ്ങനെ ഒരു ശിക്ഷ ഏറ്റെടുക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അതേസമയം വാത്സല്യ സമ്പൂർണനായ സർവശക്തനായ പിതാവായ ഭഗവാൻ ഭക്താത്മാവിന്റെ മോചനം അഥവാ മായാശക്തിയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്നുള്ള ആശ്വാസം ആഗ്രഹിക്കുന്നു. രാജാവ് അനുസരണാശീലമില്ലാത്ത പ്രജകളെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ കുറ്റവാളികളുടെ മോചനം ആഗ്രഹിക്കാൻ രാജാവ് സ്വയം തടവറ സന്ദർശിച്ച് അവരുടെ ഉദ്ധാരണത്തിനായി വ്യവഹാരം നടത്തുകയും അപ്രകാരം അവർ സ്വതന്ത്രരാക്കപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ പരമപുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ നിന്നും മായാശക്തിയുടെ രാജ്യത്തിൽ അവതരിക്കുകയും ഭഗവത്ഗീതയുടെ രൂപത്തിൽ നേരിട്ട് പ്രശമനം നൽകുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ പറയുന്നത് എങ്ങനെയാണോ വാത്സല്യനിധിയായ ഒരു അച്ഛൻ തന്റെ കുട്ടീനെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അതുപോലെ ഭഗവാനും മായയുടെ പിടിയിൽ നിന്ന് നമ്മളെയൊക്കെ മുക്തനാക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഉദാഹരണം പറയാണ്, ഒരു രാജാവ് തന്റെ പ്രജകളെയൊക്കെ ജയിലിൽ അടയ്ക്കുന്നു കുറ്റകൃത്യം ചെയ്തതിന്. എന്നിട്ട് അദ്ദേഹം തന്നെ ജയിലിൽ വന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഭഗവാൻ തന്നെ ഇവിടെ വന്ന് ഭഗവാന്റെ ലീലകൾ ആടുന്നു. ഭഗവാന്റെ ലീലകൾ ആടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കത് പ്രകീർത്തിക്കാൻ അല്ലെ. ആ ഭഗവാന്റെ ലീലകൾ നമ്മളിപ്പോ ഭാഗവതത്തിലൂടെ ഭഗവാന്റെ ലീലകൾ പറയുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള എന്താണ് ഹൃദയന്തസ്തോഹി അഭദ്രാണി അല്ലെ,
നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയായി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ നമ്മളെ യോഗ്യരാക്കി ഭഗവാൻ തിരിച്ചു കൂട്ടിക്കൊണ്ടു പോകുന്നു. അതാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ അതിനുവേണ്ടിയാണ് ഭഗവാൻ ഇവിടെ വന്ന് ലീലകളാടുന്നത്. ഭഗവത്ഗീതയുടെ രൂപത്തില് ഭഗവാൻ പ്രശമനം നൽകുകയും ചെയ്തു. ഭഗവത്ഗീത നമുക്ക് എങ്ങനെ ഒരു ജീവിതം ജീവിക്കണം, എങ്ങനെ അതിന്റെ ഒടുവിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാം, നമ്മളെ പ്രാപ്തരാക്കുന്ന രീതിയിലാണ് ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ളത്. മായാശക്തിയുടെ വഴികളെ മറികടക്കുക അത്യന്തം പ്രയാസമാണെങ്കിൽ തന്നെയും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്ന ഒരുവൻ പരമപുരുഷനായ ഭഗവാന്റെ ആജ്ഞയാൽ മോചിപ്പിക്കപ്പെടുമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം പ്രബോധിക്കുന്നു. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ശ്ലോകം അല്ലെ, ദേവി ഹേഷ ഗുണമായി പറഞ്ഞത്. അതായത് ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ മായ പിടികിടും. മായാശക്തിയുടെ വിഭ്രമിപ്പിക്കുന്ന നടപടികളിൽ നിന്നും പ്രശമനം ലഭിക്കുന്നതിനായുള്ള പരിഹാര മാർഗം ഈ ശരണാഗതി പ്രക്രിയയാണ്. സംസർഗത്തിന്റെ പ്രഭാവം അനുസരിച്ചാണ് ശരണാഗതി പ്രക്രിയ പൂർണ്ണമാകുന്നത്. ആകയാൽ യഥാർത്ഥത്തിൽ പരമപുരുഷനായ ഭഗവാനെ സാക്ഷാത്കരിച്ച മഹാത്മാക്കളുടെ പ്രഭാഷണത്താൽ പ്രഭാവിതരായി ജനങ്ങൾ തന്റെ അതീന്ദ്രിയ പ്രേമയുദ്ധ സേവനത്തിൽ നിരതരാകുന്നു എന്ന് ഭഗവാൻ പ്രബോധിപ്പിക്കുന്നു. അപ്പൊ നമ്മള് ഭഗവാനുള്ള ശരണാഗതി, ആ ശരണാഗതി അടഞ്ഞാൽ മാത്രമാണ് നമുക്ക് മായയിൽ നിന്ന് മുക്തി ലഭിക്കുന്നത്. അതിനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഭഗവാന്റെ ഭക്തന്മാരുടെ അടുത്ത് നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെയുള്ള പ്രഭാഷണത്തിലൂടെയാണ് നമുക്ക് വേഗത്തിൽ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള എളുപ്പ വഴിയാണത്. നമുക്ക് സ്വമേധയാ ഭഗവാനെ ശരണം പ്രാപിച്ച് മായയിൽ നിന്ന് മുക്തരാവുന്നതിനേക്കാൾ എളുപ്പം ശുദ്ധ ഭക്തന്മാരെ ആശ്രയിച്ച് അവരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേട്ട് ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനടുത്തേക്ക് തിരിച്ചു പോവാനുള്ള വഴിയാണ്. ഭഗവാനെ കുറിച്ചുള്ള ശ്രവണത്തിന് ബദ്ധാത്മാവിന് അഭിരുചി ലഭിക്കുകയും അങ്ങനെ അപ്രകാരത്തിലുള്ള ശ്രവണത്തിലൂടെ മാത്രം ഒരാൾ ഭഗവാനോട് ആദരവ്, ഭക്തി, അഭിനിവേശം എന്നീ തലത്തിലേക്ക് ക്രമേണ ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. ശരണാഗതി മാർഗത്തിലൂടെയാണ് ഈ സമ്പൂർണ്ണ പ്രവർത്തനവും പരിപൂർണമാകുന്നത്. ഇവിടെയും അത് തന്നെയാണ് ഭഗവാൻ തന്റെ അവതാരമായ വ്യാസദേവനിലൂടെ ഉദ്ബോധിപ്പിക്കുന്നത്. അന്തർവർത്തിയും ബാഹ്യവർത്തിയുമായ ആത്മീയ ആചാര്യനായി ഭഗവാൻ സ്വയവും ഭഗവാന്റെ ബഹിരംഗ ശക്തി നിമിത്തമായ ദണ്ഡന നടപടി എന്നീ ഇരു പ്രകാരത്തിലും ഭഗവാനാൽ ബദ്ധാത്മാക്കൾ വീണ്ടെടുക്കപ്പെടുന്നു എന്നത് വിവക്ഷിക്കുന്നു. ഇപ്പോ നമ്മൾക്ക് ഒരു വേള ഇങ്ങനൊരു മഹാമായ നമ്മളെ വലയ്ക്കുന്നില്ല എങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്നിട്ട് ഒരു ദുരിതങ്ങളും അനുഭവിക്കില്ല അല്ലെ? എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കുമ്പോൾ തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടാവുമോ? അപ്പൊ മഹാമായിക്ക് ഇങ്ങനെ ഒരു ഡ്യൂട്ടി ഭഗവാൻ കൊടുത്തത് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ നമ്മളോടുള്ള ഇഷ്ട കൂടുതൽ കൊണ്ടാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാൻ നമ്മൾക്ക് ചൈത്യ ഗുരുവായിട്ടും വരും, പിന്നെ ആധ്യാത്മിക ആചാര്യനായിട്ടും നമ്മുടെ അടുത്തേക്ക്. ഈ രണ്ടും ഭഗവാൻ തന്നെയാണ്. ഒരാളെ പറഞ്ഞു വിടുന്നതും ഭഗവാനാണ് ആധ്യാത്മിക ആചാര്യനായിട്ട്, പിന്നെ നമ്മുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് ചൈത്യ ഗുരുവായിട്ടും ഭഗവാൻ നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോ ഇവിടെ വ്യാസദേവന്റെ കാര്യത്തിലും അത് തന്നെയാണ് പ്രബോധിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തനിലൂടെ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ ശ്രവിക്കാനും ഭഗവാനോട് ഭക്തി, അഭിനിവേശം ഇങ്ങനെ ഒരു തലത്തിലേക്ക് ഉയരാനും ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്നത്. സർവ്വജീവാത്മാക്കളുടെയും ഹൃദയത്തിനുള്ളിൽ പരമാത്മാവായ ഭഗവാൻ സ്വയം ആത്മീയ ആചാര്യനായി തീരുന്നു. ഇതാണ് ചൈത്യ ഗുരു എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള പരമാത്മാവ് തന്നെ നമ്മളെ ഗൈഡ് ചെയ്യുന്നതാണ് ചൈത്യ ഗുരു എന്ന് പറയുന്നത്. ബാഹ്യമായി ശാസ്ത്രങ്ങൾ, സാധുക്കൾ, ദീക്ഷാഗുരു എന്നീ രൂപങ്ങളിലും അദ്ദേഹം ആത്മീയ ആചാര്യനായി വർത്തിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ സുവ്യക്തമായി അടുത്ത ശ്ലോകത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. അപ്പോ ബാഹ്യമായിട്ട് ആധ്യാത്മിക ആചാര്യനായിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന ഏതൊരു വ്യക്തിയിലൂടെയും ഭഗവാൻ പറഞ്ഞു തരും. അതാണ് പറയുന്നത്. അതായത് നമ്മുടെ ഉള്ളിൽ ചൈത്യഗുരുവായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യും, നമ്മൾ അങ്ങനെയുള്ള ആളുകളിലേക്ക് അടുപ്പിക്കും. എന്നിട്ട് സാധുക്കൾ, അതുപോലെ ശിക്ഷാഗുരുക്കന്മാര്, ദീക്ഷാഗുരുവിലേക്ക് വരെ അതുകൊണ്ട് എത്തിക്കുന്നു നമ്മളെ. ദേവന്മാരുടെ നിയന്ത്രണ അധികാരവുമായി ബന്ധപ്പെടുത്തി മായാശക്തിയുടെ മേലധികാരത്തെ വേദങ്ങളിൽ കേന ഉപനിഷത്ത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ജീവാത്മാവ് ബഹിരംഗ ശക്തിയാൽ വ്യക്തിഗതമായി നിയന്ത്രിക്കപ്പെടുന്നു എന്ന് ഇവിടെയും സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്രകാരം ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിന് വിധേയനാകുന്ന ജീവസത്ത വ്യത്യസ്തമായി സ്ഥിതി ചെയ്യുന്നു. എന്നാൽ പരിപൂർണ സത്ത അഥവാ പരമദിവ്യോത്തമ പുരുഷന് സമക്ഷം അതേ ബഹിരംഗ ശക്തി താഴ്ന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ഭാഗവതത്തിലെ ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാകുന്നു. പരമ്പൊരുളായ ഭഗവാനെ സമീപിക്കാൻ മായാശക്തിക്ക് പോലും സാധ്യമല്ല. അപ്പൊ ഭഗവാന്റെ മുന്നിൽ മായാശക്തി എന്താണ്? വളരെ ദുർബലയാണ് അല്ലെ? ഭഗവാന്റെ മുന്നിൽ പോകാൻ മായാശക്തിക്ക് അത്രയും കരുത്തില്ല. അപ്പൊ താഴ്ന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്. പക്ഷെ നമ്മൾ ജീവാത്മാക്കളൊക്കെ എന്താണ്? ഭയങ്കര കൺട്രോളിലാണ്. നമ്മൾ അത്രയും കൺട്രോളിലാണ് ഇരിക്കുന്നത്. ആരുടെ? മായാശക്തിയുടെ. ഭഗവാന്റെ മുന്നിൽ മായാശക്തി
വളരെ എന്താ പറയാ താഴ്ന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പരമ്പൊരുളായ ഭഗവാനെ സമീപിക്കാൻ മായാശക്തിക്ക് പോലും സാധ്യമല്ല. അവൾക്ക് ജീവസത്തകളിൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. ആകയാൽ മായാശക്തിയാൽ പരമപുരുഷ ഭഗവാൻ വ്യാമോഹിതനാകുകയും അപ്രകാരം ഒരു ജീവാത്മാവായി തീരുകയും ചെയ്യുന്നു എന്നത് ശുദ്ധ ഭാവന മാത്രമാണ്. അപ്പോ ചിലർ വിചാരിക്കും ഭഗവാൻ ഇവിടെ വരുമ്പോ മാനുഷീം തനുമാശ്രിത ലവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഭഗവാൻ ഇവിടെ വന്നിട്ട് ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനാണെന്ന് കരുതുന്നത് മണ്ടന്മാരാണ് എന്ന് പറയുന്നു. കാരണം ഭഗവാന്റെ അടുത്തേക്ക് മായയ്ക്ക് അടുക്കാൻ പോലും സാധിക്കില്ല. അത്രയും താഴ്ന്ന സ്ഥലത്തിലാണ് മായാശക്തി ഉള്ളത്. ഭഗവാൻ എല്ലാറ്റിന്റെയും ഉറവിടമണഹം സർവസ്യ പ്രഭുവോ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് മായയ്ക്ക് ഒരു സ്വാധീനവും ഇല്ല. ജീവസത്തകളിൽ മാത്രമേ മായയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. ജീവാത്മാവും ഭഗവാനും ഒരേ വിഭാഗത്തിലാണെങ്കിൽ അത് ദർശിക്കാൻ വ്യാസദേവന് സർവദാ സാധ്യമായിരുന്നു എന്ന് മാത്രമല്ല, വ്യാമോഹിതരായ ജീവാത്മാക്കൾക്ക് ഭൗതിക ക്ലേശങ്ങൾ എന്ന പ്രശ്നമേ ഉണ്ടാകുമായിരുന്നില്ല. കാരണം പരമപുരുഷൻ അഥവാ പരമവ്യക്തി പൂർണ്ണ അഭിജ്ഞനാകുന്നു. ഇങ്ങനെ ഭഗവാനെയും ജീവാത്മാവിനെയും ഒരേ വിഭാഗത്തിൽ ഉൾപ്പെടുത്താനുള്ള ഉദ്യമത്തിൽ ഏകത്വവാദികളുടെ പക്ഷത്തു നിന്ന് നിരവധി അടിസ്ഥാനരഹിതമായ ഭാവനകളുണ്ട്. ഇപ്പൊ നമ്മളും ഭഗവാനും തമ്മിൽ ഒരിക്കലും തുല്യരല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് വ്യാസദേവന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. കാരണം വ്യാസദേവനും ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമാണ് വ്യാസദേവനും. ഭഗവാനും ജീവാത്മാക്കളും ഒന്നു തന്നെ ആയിരുന്നുവെങ്കിൽ അതീന്ദ്രിയമായ ഭഗവത് ലീലാവതരണത്തിന് ശ്രീല സുഖദേവ ഗോസ്വാമി മുതിരുമായിരുന്നില്ല. കാരണം അങ്ങനെയെങ്കിൽ അവയൊക്കെ തന്നെ മായാശക്തിയുടെ ബഹിസ്ഫുരണങ്ങൾ മാത്രമായി പരിണമിച്ചേനെ. മായയുടെ പിടിയിൽ അകപ്പെട്ട് ക്ലേശിക്കുന്ന മനുഷ്യരാശിക്കുള്ള പരമശ്രേയസ്കരമായ പരിഹാരമാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ ശ്രീല വ്യാസദേവൻ പ്രാഥമികമായി ബദ്ധാത്മാക്കളുടെ യഥാർത്ഥ രോഗം എന്തെന്ന്, അതായത് അവർ ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരാണെന്ന് നിർണയിച്ചു. രോഗഗ്രസ്തരായ ബദ്ധാത്മാക്കളെയും രോഗകാരണത്തെയും അദ്ദേഹം കണ്ടു. ആരിൽ നിന്നാണോ മായാശക്തി തികച്ചും വേറിട്ട് നിൽക്കുന്നത് ആ പരിപൂർണനായ പരമപുരുഷനെയും അദ്ദേഹം ദർശിച്ചു. ഇപ്പോ ഇവിടെ പറയാണ് നമ്മൾ മുഴുവനും, അതായത് മാനവരാശി മുഴുവനും മായാശക്തിയാൽ നിയന്ത്രിതമാക്കപ്പെട്ടിരിക്കുകയാണ് അല്ലെ. രോഗഗ്രസ്തം രോഗമാണെന്നാണ് പറയുന്നത് ഇവിടെ. പ്രാഥമികമായി ബദ്ധാത്മാക്കളുടെ യഥാർത്ഥ രോഗം എന്തെന്ന്, അതായത് അവർ ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരാണ്. ഇതാണ് നമ്മുടെ രോഗം. നമ്മള് ഈ ഭൗതിക പ്രകൃതിയാൽ വ്യാമോഹിതരാണ്. ഇതിനുള്ള ഒരേ ഒരു പരിഹാരം അത് ശ്രീമദ് ഭാഗവത ശ്രവണമാണ്. രോഗകാരണമായിട്ട് കണ്ടിരിക്കുന്നത് ഈ ഭാഗവതം ശ്രവിക്കുക എന്നുള്ളതാണ്. ആരിൽ നിന്നാണോ മായാശക്തി തികച്ചും വേറിട്ട് നിൽക്കുന്നത്, അതായത് മായാശക്തി എന്തുകൊണ്ടാണ് വേറിട്ട് നിൽക്കുന്നത്? ഭഗവാൻ ഒരിക്കലും നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ഇഷ്ടമല്ല. മായാദേവിക്ക്, അതായത് മഹാമായയ്ക്ക് നമ്മളെ ബുദ്ധിമുട്ടിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഭഗവാനിൽ നിന്ന് തികച്ചും വേറിട്ട് നിൽക്കുന്നതാണ് മായാശക്തി എന്ന് പറയുന്നത്. ആ പരിപൂർണമായ പരമപുരുഷനെയും അദ്ദേഹം ദർശിച്ചു. അപ്പൊ രണ്ടുപേരെയും ദർശിച്ചു വ്യാസദേവൻ. ഒന്ന് ബഹിരംഗ ശക്തിയെയും ബഹിരംഗ ശക്തിയോടൊപ്പം ഭഗവാനെയും ദർശിച്ചു. അതാണ് ഇവിടെ പറയുന്നത്. പരിഹാര മാർഗങ്ങൾ അടുത്ത ശ്ലോകത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനും ജീവാത്മാക്കളും നിസ്സന്ദേഹം ഗുണപരമായി ഒന്നാകുന്നു. എന്നാൽ ഭഗവാൻ മായാശക്തിയുടെ നിയന്ത്രകനും ജീവാത്മാക്കൾ മായാശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നവരുമാകുന്നു. അതായത് ഭഗവാനും നമ്മളും എന്താണ്? ഭഗവാന്റെ ശാശ്വത അംശമാണ്. അപ്പൊ ഭഗവാന്റെ ഒരു പാർട്ട് ആൻഡ് പാർസൽ ആണ് ജീവാത്മാക്കൾ. പക്ഷെ ഭഗവാൻ മായാശക്തിയുടെ കൺട്രോളർ ആണ്. നമ്മുടെ കൺട്രോളർ ആണ് ആര്? മായാശക്തി. അതാണ് വ്യത്യാസം. ഇപ്പൊ ഭഗവാൻ മായയെ കൺട്രോൾ ചെയ്യുന്നു, നമ്മളെ മായ കൺട്രോൾ ചെയ്യുന്നു. ആ ഒരു വ്യത്യാസമുണ്ട്. നമ്മൾ ഭഗവാന്റെ അംശമാണെങ്കിലും നമ്മൾ മായയാൽ നിയന്ത്രിക്കപ്പെടുന്നവരാകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ആകയാൽ ഭഗവാനും ജീവാത്മാക്കളും ഒരേ സമയം ഏകരും ഭിന്നരുമാകുന്നു. മറ്റൊരു കേന്ദ്ര ആശയം ഇവിടെ സ്പഷ്ടമാക്കുന്നത് എന്തെന്നാൽ ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള നിത്യബന്ധം അതീന്ദ്രിയമാകുന്നു. അല്ലാത്ത പക്ഷം ബദ്ധാത്മാക്കളെ മായയുടെ പിടിയിൽ നിന്നും വീണ്ടെടുക്കാൻ ഭഗവാൻ ശ്രമിക്കുമായിരുന്നില്ല. അപ്പോ ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള നിത്യബന്ധം അതീന്ദ്രിയമാകുന്നു. കാരണം നമ്മൾ ഭഗവാന്റെ ശാശ്വത അംശമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അതീന്ദ്രിയനാണ്, നമ്മളും സനാതനഹ എന്ന് പറയുന്നത്, അല്ലെ, നമ്മളും അതീന്ദ്രിയരാണ്. അതുകൊണ്ട് സനാതനനായിട്ടുള്ള നമ്മളെ ഈ ഭൗതിക പ്രകൃതിയിൽ വന്നിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാൻ ഭഗവാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് നമ്മളെ സ്വതന്ത്രരാക്കാൻ ആര് ശ്രമിക്കുന്നു? ഭഗവാൻ ശ്രമിക്കുന്നു. അതേ പ്രകാരം ജീവാത്മാക്കളും
ജീവാത്മാവും ഭഗവാനോടുള്ള തന്റെ സ്വാഭാവികമായ പ്രേമത്തെയും മമതയെയും പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. അതാണ് ജീവസത്തയുടെ പരമമായ പൂർണ്ണത. ആ ജീവിത ലക്ഷ്യത്തെ ഉദ്ദേശ്യമാക്കിക്കൊണ്ട് ശ്രീമദ് ഭാഗവതം ബദ്ധ ജീവാത്മാവിനെ ചികിത്സിക്കുന്നു. ഒന്നുകൂടെ നമുക്ക് ശരിക്കും നമുക്ക് ഭൗതികതയിലുള്ള കാര്യങ്ങൾ പറഞ്ഞാലാണ് എളുപ്പത്തിൽ മനസ്സിലാവുക അല്ലെ. ഇത് മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് പ്രയാസം ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് പണ്ട് കുട്ടിക്കാലത്തുള്ള സൗഹൃദങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലെ. കുട്ടിക്കാലത്ത് അതായത് ചെറിയ ക്ലാസ്സിൽ പഠിച്ച കുട്ടികളെയൊക്കെ കാണുമ്പോൾ അവരുമായിട്ട് സൗഹൃദം പുനഃസ്ഥാപിക്കാനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മള് അവിടെ നിന്നൊക്കെ മാറി മാറി പല പല സ്ഥാനങ്ങളില് പല പല ബന്ധങ്ങളില് അല്ലെ നമ്മൾ ദൂരെ ദൂരെ പോയാലും നമുക്ക് എന്താണ് പഴമയോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇഷ്ടം എവിടെന്നാ വന്നത്? നമ്മൾക്കൊക്കെ യഥാർത്ഥത്തിൽ ഏറ്റവും ആദ്യത്തെ ബന്ധു എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. ആ ഭഗവാനോടുള്ള ഇഷ്ടം നമുക്ക് പക്ഷെ മറന്നു പോയത് കൊണ്ട് കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ ഈ ഒരു ഭൗതിക ലോകത്ത് തന്നെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം നമുക്ക് ആ പഴയ ആ ഒരു നമ്മളാവാൻ അല്ലെങ്കിൽ ആ പഴയ റിലേഷൻഷിപ്സിനോടൊക്കെ നമുക്കുള്ള ആ ഇഷ്ടം നമുക്ക് ഇപ്പൊ ഉള്ള ഇഷ്ടങ്ങളോടുള്ളതിനേക്കാൾ കൂടുതലാണ്. അതിനോടൊക്കെ നമുക്കൊരു നൊസ്റ്റാൾജിയ പറയും അല്ലെ നമ്മള്. അതെല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ആ നൊസ്റ്റാൾജിയ നമുക്ക് ആരോടാണ് വേണ്ടത്? ഭഗവാനോടാണ്. ഭഗവാനിൽ നിന്നാണ് നമ്മള് ശരിക്കും അകന്നു പോയിട്ടുള്ളത്. ഭഗവാനാണ് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു അല്ലെ. സുഹൃതം സർവഭൂതാനാം ഭഗവാൻ പറയുന്നു. അപ്പോ ഭഗവാനെ മറന്നുപോയി നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവാനെയാണ് എല്ലാവരിലും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ട് നമുക്ക് സന്തോഷം തരാൻ പറ്റുന്ന, പൂർണ്ണമായിട്ട് നമ്മളെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരേ ഒരാള് ഭഗവാനാണ്. കാരണം നമ്മളെല്ലാം ഭഗവാന്റെ ശാശ്വത അംശമാണ്, ഭഗവാന്റെ മക്കളാണ് അല്ലെ. അഹം ബീജ പ്രതപിത, ഭഗവാനിൽ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളിലുള്ളത് കൃഷ്ണപ്രേമം തന്നെയാണ്. ആ ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണപ്രേമം ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരേ ഒരു പോംവഴി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णववृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री हरे कृष्ण। कृष्ण माताजी. ഹരേ हरे കൃഷ്ണ कृष्ण माताजी. മാതാജി പ്രണാമം.